ഇന്നത്തെ വീഡിയോയിൽ ഇടുക്കി അണക്കെട്ടിലേക്കുള്ള യാത്രയും അവിടെ എന്തെല്ലാം കാണാനുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ദിവസം അവിടെ താമസിച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാനുള്ള രീതിയിലുള്ള ഒരു ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്യാൻ സാധിക്കും എന്ന് നോക്കാം. കേരളത്തിന് അകത്തും പുറത്തുമുള്ള നിരവധി ആളുകളാണ് ഇടുക്കി അണക്കെട്ട് സന്ദർശിക്കുവാനായിട്ട് എത്തുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി അണക്കെട്ടിൻ്റേത്. വർഷത്തിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഡാം സന്ദർശകർക്കായി തുറക്കാറുള്ളൂ. മഴക്കാലത്ത് ഡാം നിറഞ്ഞു തുളുമ്പുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും നാം കണ്ടിട്ടുള്ളത്. പെരിയാറിനെ കുറുത്തി മലയിടുക്കിൽ പിടിച്ചു കെട്ടിയാണ് ഇടുക്കി ഡാം പണിതിരിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആർച്ച് ഡാമായ ഇടുക്കി ഡാം ഒരിക്കലെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. രണ്ട് മലയിടുക്കിൽ പിടിച്ചു കെട്ടിയിരിക്കുന്ന പെരിയാറിൻ്റെ അത്ഭുത കാഴ്ച തന്നെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. കേരള ഹൈഡൽ ടൂറിസത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇടുക്കി ഡാം കാണാൻ വരുന്നവർക്ക് ചെറുതോണി അണക്കെട്ടിനോട് ചേർന്നാണ് ഡാം കാണാൻ പോകുന്നതിനുള്ള ടിക്കറ്റുകൾ ലഭ്യമാകുന്നത്. ഏകദേശം 3 കിലോമീറ്റർ ദൂരം നമുക്ക് ചെറുതോണി ഡാമും അതുപോലെ ഇടുക്കി ആർച്ച് ഡാമൊക്കെ കണ്ടുവരുന്നതിന് എടുക്കും. നമുക്ക് വേണമെങ്കിൽ ബഗ്ഗി കാർ അഥവാ ബാറ്ററി കാർ സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. നടന്നു പോകേണ്ടവർക്ക് നടന്ന് പോകാം, അതല്ലെങ്കിൽ ബഗ്ഗി കാർ തിരഞ്ഞെടുക്കാവുന്നതാണ്. 8 പേർക്ക് സഞ്ചരിക്കുവാനായി 600 രൂപയാണ് കാറിൻ്റെ നിരക്ക്. ചെറുതോണി ഡാമിൻ്റെ പ്രവേശന കവാടത്തിൽ നിന്ന് ആരംഭിച്ച് ഡാമിന് മുകളിലൂടെ പോയി അവസാന കവാടം വരെ കൊണ്ടുവന്നെത്തിച്ച് തിരികെ കൊണ്ടുവരുന്ന രീതിയിലാണ് ഈ കാറിൻ്റെ സംവിധാനം. നടന്നു പോകുന്നവർക്കാണെങ്കിൽ എൻട്രൻസ് ഫീസായ 40 രൂപ അടച്ച് ടിക്കറ്റ് എടുത്ത് പോകാവുന്നതാണ്. മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ചെറുതോണി ഡാമിൻ്റെയും ഇടുക്കി ആർച്ച് ഡാമിൻ്റെയും അതുപോലെ തന്നെ അതിനകത്ത് തന്നെയുള്ള വൈശാലി ഗുഹ എന്നിവയൊക്കെ ഈ യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഡാമെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ആയിട്ട് അവിടെ കാണാനുള്ള മറ്റു ചില കാഴ്ചകളാണ് ഹിൽ വ്യൂ പാർക്കിലുള്ളത്. ഹിൽ വ്യൂ പാർക്ക് ഡാമിൻ്റെ ജലനിരപ്പിൻ്റെ ഏകദേശം 350 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിൽ വ്യൂ പാർക്കിൽ നിന്നാൽ ഇടുക്കി ഡാമിൻ്റെ രസകരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മുകളിൽ നിന്നും ഡാമിൻ്റെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നതിനാൽ ഇവിടം സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാണ്. ഇടുക്കി ആർച്ച് ഡാമിൻ്റെയൊക്കെ നല്ല വ്യൂ കിട്ടുന്ന മനോഹരമായ പാർക്കാണിത്. ഇടുക്കിയുടെ വന്യമായ ഭംഗി കയ്യെത്തും ദൂരത്തു നിന്നും ആസ്വദിക്കുവാൻ ഇതിലും പറ്റിയ മറ്റൊരു സ്ഥലം ഇല്ല എന്ന് തന്നെ പറയാം. ഇടുക്കിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്നായ ഇടുക്കി ഡാം കാണാനെത്തുന്നവർക്ക് പലപ്പോഴും നിരാശയായിരിക്കും ഫലം. കാരണം കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് തുറക്കുന്നത് എന്നതുകൊണ്ട്. പക്ഷേ അഥവാ തുറന്നില്ലെങ്കിൽ കൂടി ഇവിടെ എത്തുന്നവർക്ക് പറ്റിയ ഒരു ഓപ്ഷനാണ് ഹിൽ വ്യൂ പാർക്ക്. ഡാമിൻ്റെ വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ തന്നെയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. മനോഹരമായി സജ്ജീകരിച്ച ഈ ഉദ്യാനം 8 ഏക്കറിലായി പരന്നു കിടക്കുന്നു. അതുപോലെ അതിനകത്ത് തന്നെ ഒരു തടാകവും ബോട്ടിങ്ങും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് മറ്റു അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസുകളും പാർക്കിനെ മനോഹരമാക്കുന്നു. ഇടുക്കി ചെറുതോണിയിൽ നിന്നും അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന മറ്റു വ്യൂ പോയിൻറ്റുകൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. അവിടെ നിന്ന് 7 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന മൈക്രോവേവ് വ്യൂ പോയിൻ്റ്, അതുപോലെ തന്നെ 8 കിലോമീറ്റർ മാത്രം ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന കരിമ്പൻ കുത്ത് വെള്ളച്ചാട്ടം, പിന്നെ ചെറുതോണിക്കും കട്ടപ്പനയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലമായ കാൽവരി മൗണ്ട് വ്യൂ പോയിൻ്റ്, അങ്ങനെയുള്ള നിരവധി കാഴ്ചകൾ തന്നെയുണ്ട് നമുക്ക് കാണാനായിട്ട്. മൈക്രോവേവ് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റിയ നല്ല ഒരു ഇടമാണ്. നല്ല പച്ചപ്പും പ്രകൃതി ഭംഗിയും താഴ്വരകളും മലയും കുന്നുമൊക്കെയായി മനോഹരമായി നിലകൊള്ളുന്ന ഒരു സ്ഥലമാണ്. താഴേക്ക് നോക്കിയാൽ നിബിഡമായ വനം. മൈക്രോവേവ് ടവറിൻ്റെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നിടത്ത് നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാറയും പുൽമേടുമൊക്കെയായി മനോഹരമായി കിടക്കുന്നു. സഞ്ചാരികളെ ആകർഷിക്കുന്ന മനോഹര കാഴ്ച തന്നെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഇടയ്ക്ക് അങ്ങോട്ടേക്കുള്ള പ്രവേശനം നിർത്തിവച്ചിരുന്നു. ഇപ്പോൾ അത് വീണ്ടും തുടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തത് കരിമ്പൻ കുത്ത് വെള്ളച്ചാട്ടം. കുറച്ച് പരിചയവും ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പോകേണ്ട ഒരിടമാണ്. കാരണം അങ്ങോട്ടേക്ക് പോകാൻ നല്ല രീതിയിലുള്ള വഴിയൊന്നുമില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാണുന്ന കാഴ്ചകൾ ആരെയും മനം കുളിർപ്പിക്കുന്ന മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്.
അത്യാവശ്യം കുളിക്കാനൊക്കെ നല്ല സൗകര്യമുള്ള ഇടമാണ് കേട്ടോ. അടുത്തത് നമുക്ക് പോകാവുന്ന മറ്റൊരു മനോഹരമായ സ്ഥലമാണ് കാൽവരി മൗണ്ട് വ്യൂ പോയിൻ്റ്. ടിക്കറ്റ് എടുത്ത് അകത്ത് പ്രവേശിക്കാവുന്ന രീതിയിലാണ് അവിടുത്തെ ക്രമീകരണങ്ങൾ. ചെറുതോണിക്കും കട്ടപ്പനയ്ക്കും ഇടയ്ക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചെറുതോണിയിൽ നിന്നും ഏകദേശം 14 കിലോമീറ്റർ ദൂരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു ദിവസം താമസിച്ച് റിലാക്സ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലമാണ്. മഞ്ഞിൽ പുതച്ച് പച്ചപ്പിൽ കുളിച്ചു നിൽക്കുന്ന കാൽവരി മൗണ്ട് വ്യൂ പോയിൻ്റ് ആരെയും പിടിച്ചു നിർത്തുന്ന അത്രയും മനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസിഗ്നേഷനാണ്. തണുത്ത കാലാവസ്ഥയും വീശിയടിക്കുന്ന കാറ്റും പ്രകൃതി മനോഹാരിതയുമാണ് ഈ കാൽവരി മൗണ്ടിൻ്റെ മുഖ്യ ആകർഷണം. നിറഞ്ഞു നിൽക്കുന്ന ഇടുക്കി ജലസംഭരണി 600 അടി ഉയരത്തിൽ നിന്നും കാൽ ചുവട്ടിൽ എന്ന പോലെ കാണാൻ കഴിയും. കാൽവരി മൗണ്ടിൻ്റെ കാഴ്ചകൾക്കൊപ്പം സമീപ പ്രദേശത്തുള്ള ഫാം ടൂറിസവും തേയില ഫാക്ടറിയുമൊക്കെ സന്ദർശിക്കേണ്ട സ്ഥലമാണ് കേട്ടോ. നിരവധി റിസോർട്ടുകൾ നിരനിരയായി മലമുകളിലായി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ തണുപ്പും പ്രകൃതി ഭംഗിയും ഒക്കെ അനുഭവിച്ച് ഒരു ദിവസം ഇവിടെ തങ്ങി പോകുന്ന രീതിയിലുള്ള പ്ലാൻ തയ്യാറാക്കി നല്ലൊരു ട്രിപ്പാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. ഞാനീ പറഞ്ഞ പോലുള്ള 3-4 സ്ഥലങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇടുക്കി ഡാമും ആയി ബന്ധപ്പെട്ട് കിടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് അനുഭവിച്ച് യാത്ര മനോഹരമാക്കാവുന്നതാണ്. ലൈഫിൽ എപ്പോഴെങ്കിലും ഇവിടെ വന്ന് സന്ദർശിക്കുന്നത് നമ്മളിൽ ഓരോരുത്തർക്കും അതൊരു അനുഭവം തന്നെയായിരിക്കും. പ്രത്യേകിച്ചും സഞ്ചാരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇവിടം ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. തീർച്ചയായും വന്നു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.